നമ്മുടെ സൈക്കിളിൻ്റെ ചെയിൻ എങ്ങനെ സ്വന്തമായിട്ട് വീട്ടിൽ തന്നെ നമുക്ക് ചേഞ്ച് ചെയ്യാമെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടാനായിട്ട് പോകുന്നത്. അപ്പം നമ്മുടെ സൈക്കിള് ഉപയോഗിച്ചിട്ട് കുറച്ച് നാളായി, അതുകൊണ്ട് തന്നെ ധാരാളം അഴുക്ക് അതിൽ പറ്റിയിട്ടുണ്ട്. അത് നന്നായിട്ട് നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ സൈക്കിളിൻ്റെ പുതിയ ചെയിന്. ഹെർക്കുലീസിൻ്റെ BSAയുടെ ഒറിജിനൽ ചെയിനാണ്. ഇതിൻ്റെ വില വന്നിട്ട് 110 രൂപയാണ്. അപ്പോൾ നമ്മൾ പുതിയ ചെയിൻ വാങ്ങിക്കുമ്പോൾ അത് നമ്മുടെ സാധാ സൈക്കിളിൽ കിടക്കുന്നതിനെക്കാട്ടിലും നല്ല നീളം കാണും. അപ്പോൾ ആ ചെയിൻ നമ്മൾ കട്ട് ചെയ്തൊക്കെ ഇടേണ്ടതായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. കട്ട് ചെയ്യുന്ന രീതിയൊക്കെ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ കട്ട് ചെയ്ത് നമുക്ക് സ്വന്തമായിട്ട് വീട്ടിൽ ചെയിന് മാറ്റിയിടാവുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ സൈക്കിൾ ചെയിനിൻ്റെ ലോക്ക്. അപ്പോൾ ആദ്യം നമുക്ക് ഈ ലോക്കൊന്ന് അഴിക്കാം. ലോക്ക് അഴിച്ചതിന് ശേഷം ഇതിൻ്റെ നീളം നമുക്കൊന്ന് അളന്ന് നോക്കാം, എത്ര മാത്രമാണ് നമുക്ക് കട്ട് ചെയ്യേണ്ടതെന്ന്. അതിന് ഒരു പ്ലെയർ എടുത്ത് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി, അതിൻ്റെ ലോക്ക് അഴിഞ്ഞ് കിട്ടും. അപ്പോൾ ആ ലോക്ക് കളയാതെ തന്നെ സൂക്ഷിച്ച് വയ്ക്കുക. നമുക്ക് തിരിച്ച് ഈ ലോക്ക് ഉപയോഗിച്ചിട്ട് വേണം ചെയിന് പൂർവ്വസ്ഥിതിയിൽ ആക്കിയിടാനായിട്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ലോക്കിൻ്റെ ഭാഗങ്ങളായിട്ട് വരുന്നത്. ഇനി നമുക്ക് ചെയിൻ സൈക്കിളിലേക്ക് ഇൻസർട്ട് ചെയ്ത് നോക്കാം. ഇൻസർട്ട് ചെയ്ത് അതിൻ്റെ നീളം ഒന്ന് അളന്ന് നോക്കാം, എത്രമാത്രം നീളമാണ് നമ്മൾ കട്ട് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ചെയിൻ നമുക്ക് അളന്ന് നോക്കാം. അപ്പോൾ അതിൽ എത്രമാത്രം നമുക്ക് കട്ട് ചെയ്യണമെന്ന് അറിയാം. അപ്പോൾ ഈ അളന്ന് നോക്കുമ്പോൾ അതിനേക്കാളും ഒരു കണ്ണി കൂടെ കൂട്ടി വേണം നമ്മൾ മുറിക്കാനായിട്ട്. കാരണം ഒരു കണ്ണി നമ്മുടെ കയ്യിൽ ലോക്കായിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ ഒരു കണ്ണി കൂടുതലായിട്ട് നമ്മൾ മുറിക്കണം. പിന്നെ നമ്മൾ അളവെടുത്ത വശത്ത് വെച്ച് ചെയിന് നമ്മൾ കട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ ചെയിന് കട്ട് ചെയ്യാനായിട്ട് ഒരു ഉയർന്നിരിക്കുന്ന ആ ആണി നമുക്ക് പതുക്കെ ഒന്ന് തട്ടി താഴേക്കാക്കി കൊടുക്കാം. അതിനുശേഷം ചെറിയൊരു ആണി എന്തെങ്കിലും ഉപയോഗിച്ച് അത് തട്ടി പൂർണ്ണമായിട്ട് നമുക്ക് ഇളക്കിയെടുക്കാവുന്നതാണ്. ആദ്യം ഞാനിപ്പോൾ സ്പാനർ ഉപയോഗിച്ച് ചെറുതായിട്ടൊന്ന് തട്ടി അകത്തേക്ക് ആക്കുവാണ്. അപ്പോൾ സ്പാനർ ഉപയോഗിച്ച് നമ്മൾ കുറച്ച് താഴ്ത്തി വെച്ചിട്ടുണ്ട്. ഇനി അതിനെ ഇതേപോലെ ആണി ഉപയോഗിച്ച് തട്ടി നമ്മൾ ഇളക്കിയിട്ടുണ്ട്. അപ്പോൾ ആണി പൂർണ്ണമായിട്ടും ഇളകി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ആണി മാറി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ലോക്ക് നമുക്കത് ഈസി ആയിട്ട് എടുക്കാനും കഴിയും. ഇനി നമ്മുടെ ആ ലോക്ക് നമുക്കിതിനകത്തേക്ക് ഇൻസർട്ട് ചെയ്ത് ചെയിന് അതിൽ ഘടിപ്പിച്ച് കൊടുക്കാവുന്നതാണ്. അതിന് വേണ്ടിയിട്ട് നമുക്ക് അതേ ആണിയിൽ തന്നെ പതുക്കെ ഒന്ന് ആ ലോക്ക് വെച്ചിട്ട് പതുക്കെ ഒന്ന് തട്ടിക്കൊടുത്താൽ മാത്രം മതി. അത് സെറ്റായിട്ടിരുന്നോളൂ അവിടെ. അപ്പം നമ്മൾ ചെയിനിൻ്റെ ലോക്ക് ഇളക്കുമ്പോൾ എപ്പോഴും എന്തെങ്കിലും ഉയർന്ന പ്രതലത്തിൽ വെച്ചിട്ട് വേണം ഈ ആണി തട്ടി ഇളക്കാനായിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ആ ചെയിനിൻ്റെ കണ്ണിയൊക്കെ വളഞ്ഞു പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തെങ്കിലും ഹോള് ആയിട്ടുള്ള ഉയർന്ന പ്രതലത്തിൽ വെച്ചിട്ട് വേണം നമുക്കിതുപോലെ തട്ടി ഇളക്കാനും അതുപോലെ തന്നെ അത് അകത്തേക്ക് തട്ടി കയറ്റാനും. അപ്പോൾ ഇനി നമുക്ക് ചെയിന് സൈക്കിളിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്.
ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ സൈക്കിളിൻ്റെ ചെയിൻ നീളം ഒരു കണ്ണിയുടെ നീളം കുറഞ്ഞതായിട്ടാണ് നമുക്ക് കാണപ്പെടുന്നത്. നമ്മൾ ലോക്ക് കൂടെ വെച്ച് നോക്കാം. ലോക്ക് കൂടെ വെച്ച് നോക്കിയിട്ടും അതിൽ എത്തുന്നില്ല. അപ്പോൾ നമുക്ക് ടൈറ്റായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ രീതിയിൽ നമ്മൾ കട്ട് ചെയ്യുന്നത്. ഇനി നമ്മൾ സൈക്കിളിൻ്റെ ബാക്ക് ടയർ അഴിച്ചു കൊടുക്കാം. അഴിച്ചതിന് ശേഷം ഫ്രണ്ടിലേക്ക് കയറ്റി വയ്ക്കാം. ടയർ കയറ്റി വെച്ച ശേഷം നമുക്ക് ചെയിൻ നന്നായിട്ട് ടൈറ്റ് ചെയ്യാം. ടൈറ്റ് ചെയ്ത ശേഷം നമുക്ക് സൈക്കിളിൻ്റെ ടയർ ബാക്കിലേക്ക് വലിച്ച് അതിൻ്റെ നട്ടും ബോൾട്ടും ടൈറ്റ് ചെയ്ത് കൊടുക്കാം. എങ്കിൽ മാത്രമേ നമ്മുടെ ചെയിന് നന്നായിട്ട് ടൈറ്റായി നിൽക്കത്തുള്ളൂ. പുതിയ ചെയിനും കൂടെ ആയതുകൊണ്ട് കുറച്ച് ദിവസം നമ്മൾ സൈക്കിൾ ചവിട്ടുമ്പോൾ അത് വീണ്ടും ലൂസാവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ഇതിൻ്റെ ടയർ ആക്സിൽ നമുക്ക് ബാക്കിലേക്ക് വലിച്ച് വെച്ച് ടൈറ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നമ്മുടെ സൈക്കിളിൻ്റെ ചെയിന് എപ്പോഴും ടൈറ്റായിട്ട് തന്നെ നിൽക്കും. അപ്പോൾ നമ്മുടെ സൈക്കിൾ ചെയിൻ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ ലോക്ക് ഇട്ട് കൊടുക്കാം. ലോക്ക് ഇടാനായിട്ട് നമുക്ക് നേരത്തെ പോലെ പ്ലെയർ ഉപയോഗിച്ച് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മുടെ ലോക്ക് അതിൽ സെറ്റ് ആയിക്കോളും. ഇനി നമുക്ക് സൈക്കിളിൻ്റെ ആക്സിൽ പുറകിലേക്ക് വലിച്ച് നന്നായിട്ട് ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ച ഹീറോയുടെ സ്പ്രിൻ്റ് സൈക്കിളിൻ്റെ അൺബോക്സിങ്ങും അതുപോലെ തന്നെ അതിൻ്റെ ഫിറ്റിങ്സും റിവ്യൂവുമായിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഇതിനു മുമ്പ്. അപ്പോൾ ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അത് പോയി കാണാവുന്നതാണ്. അതോടൊപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ഇനി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കിട്ടുന്നതിനായിട്ട് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് വയ്ക്കുക. ഇതുപോലെ ഉപകാരപ്രദമായ വീഡിയോസുമായിട്ട് ഇനിയും ഞങ്ങൾ വരും. അപ്പോൾ ആ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മുടെ സൈക്കിളിൻ്റെ ചെയിനൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ പുതിയ ചെയിനൊക്കെ മാറ്റിയിട്ടിട്ടുണ്ട്. ഇതുപോലെ തന്നെയാണ് പഴയ ചെയിന് ടൈറ്റ് ചെയ്യേണ്ട രീതിയും. ഈ രണ്ട് നട്ട് നമുക്ക് ലൂസ് ചെയ്ത ശേഷം നന്നായിട്ടൊന്ന് പുറകിലേക്ക് വലിച്ച് ടൈറ്റ് ചെയ്ത് കൊടുത്താൽ മതി.